ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാദൂസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ജ്യൂസാണ് കേട്ടോ. വെറും ജ്യൂസല്ല, കൂൾ ബാറിൽ നിന്നൊക്കെ നമ്മൾ ജ്യൂസ് കുടിക്കുമല്ലോ, ഒരു ലൈം ജ്യൂസ്. അതേ ടേസ്റ്റിലാണ് ഞാൻ ഇന്ന് ഈ ലൈം ജ്യൂസ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ചൂടുകാലത്തൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റിയ നല്ല ഒന്നാന്തരം ഡ്രിങ്കാണ് കേട്ടോ. നമ്മുടെ ക്ഷീണമെല്ലാം പമ്പ കിടക്കും ഈ ഒരൊറ്റ ജ്യൂസ് കുടിച്ചാൽ. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള ലൈം ജ്യൂസ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ലെമണാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ നീരൊന്ന് എടുക്കണം. പിന്നീട് വേണ്ടതെന്ന് വെച്ചാൽ ഒരു 4 ഏലക്ക ഇതുപോലെ പൊട്ടിച്ചെടുത്തതാണേ. അതുപോലെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ജ്യൂസിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കാഷ്യൂ നട്ട്സ് ആണ് കേട്ടോ. കാഷ്യൂ നട്ട്സ് കുറച്ച് നേരം വെള്ളത്തിലിട്ടതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുത്തതാണ്. പിന്നീട് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര. ഇനി നമുക്ക് ജ്യൂസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ട് നാരങ്ങ ഉണ്ടല്ലോ, അതിൻ്റെ നീരാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഏലക്ക പൊട്ടിച്ചത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ആ ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നീട് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള കാഷ്യൂ നട്ട്സിൻ്റെ പേസ്റ്റാണ് കേട്ടോ. കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുത്തതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക, അരഞ്ഞ് കിട്ടുകയാണെങ്കിൽ. പിന്നീട് നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. ഒരു 3-4 ടേബിൾ സ്പൂണോളം പഞ്ചസാര. ഈ ഒരു ജ്യൂസിൽ ഞാൻ തണുത്ത വെള്ളമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. തണുത്ത വെള്ളം ഒഴിച്ചാലാണ് നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും അടിച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ബാക്കിയുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. എങ്കിലേ ഇഞ്ചിയും ഏലക്കയൊക്കെ നല്ലതുപോലെ തന്നെ അരഞ്ഞു കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നങ്ങ് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇപ്പം നല്ലതുപോലെ തന്നെ അരഞ്ഞിട്ടുണ്ട്. ആ ഇഞ്ചിയും ഏലക്കയും എല്ലാം നല്ലതുപോലെ തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മുടെ ജ്യൂസ് അപ്പോൾ റെഡി ആയിട്ടുണ്ട്, നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഗ്ലാസ്സിലോട്ട് ഒഴിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ് കൂടി ആ ഗ്ലാസ്സിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു 2-3 ഐസ് ക്യൂബ് ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കാം. ജ്യൂസ് ഇനി ഗ്ലാസ്സിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ജ്യൂസ് അടിച്ചതിന് ശേഷം ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഏലക്കയുടെയും അതുപോലെ തന്നെ ഇഞ്ചിയുടെയൊക്കെ നാരുണ്ടാവും. അതുകൊണ്ടൊന്നും അരിച്ചെടുക്കാൻ മറക്കരുത് കേട്ടോ. അത് ഞാൻ കാണിച്ചില്ല എന്നേ ഉള്ളൂ. ഈ ചൂടുകാലത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ ഒന്നാന്തരം ജ്യൂസാണ് കേട്ടോ. നമ്മുടെ ക്ഷീണമെല്ലാം മാറും നമ്മൾ ഈ ഒരു തണുത്ത ഒരൊറ്റ ഗ്ലാസ് ജ്യൂസ് കുടിച്ചാൽ. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരട്ടോ, ഫീഡ്ബാക്ക് എല്ലാം കമൻസിലൂടെ അറിയിക്കാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കണ്ട് ഇഷ്ടമായാൽ ഉറപ്പായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്താൽ മാത്രം പോരട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കാണും, അതിൽ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുതേ. എങ്കിലേ അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.